വരുമ്പോഴത്തേക്കാണ്. ഹലോ യൂട്യൂബേഴ്സ്, വെൽക്കം ബാക്ക് അഗെയിൻ. യു ആർ വാച്ചിങ് മാൻ ആൻഡ് മെഷീൻ. അപ്പോൾ മാൻ ആൻഡ് മെഷീനിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ള സ്കൾ ക്യാൻഡിയുടെ ഇയർബഡ് പോലെ തന്നെ ബോട്ടിൻ്റെ ഇയർബഡാണ് ഇന്നത്തെ വീഡിയോ. അതായത് നിങ്ങൾക്കറിയാം, ഇത് ഞാനിവിടെ പരിചയപ്പെടുത്തിയ ഒരു പ്രോഡക്റ്റാണ്. നല്ലൊരു പ്രോഡക്റ്റാണ്. ഏകദേശം 6000 റുപ്പീസിനാണ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടിയും കുറച്ചും കൂടെ ബെറ്റർ ആണെന്ന് തോന്നുന്നു ബോട്ട്. അപ്പോൾ ഞാനിത് കുറച്ച് നാൾ ഉപയോഗിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പെർഫോമൻസും കാര്യങ്ങളും നമുക്ക് എങ്ങനെയുണ്ടെന്ന് ഇങ്ങനെ അറിയാൻ പറ്റത്തുള്ളൂ. 2 ആഴ്ച യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ റിവ്യൂ എന്താണെന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ നോക്കിയാൽ മതിയായിരിക്കും. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി എനിക്കിത് കിട്ടി, ഞാൻ ഉപയോഗിച്ച് നോക്കി, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. സ്കൾ ക്യാൻഡിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിയും കുറച്ചും കൂടെ കൂടുതൽ ഫീച്ചർ ഇതിന് കിട്ടുന്നുണ്ട് എന്നതാണ് പ്രധാന പ്രത്യേകത. സൗണ്ട് ക്വാളിറ്റി സ്കൾ ക്യാൻഡി തരുന്നത് അത്രയും തന്നെ നമ്മളെ ബോട്ടും തരുന്നുണ്ട്. കുറച്ച് ബാസ് എക്സ്ട്രാ കൂടുതൽ കിട്ടുന്നുണ്ട് ഈ ബോട്ടിൽ എന്ന് വേണമെങ്കിൽ പറയാം. സ്കൾ ക്യാൻഡിയിൽ ബാസ് വളരെ കുറവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IPX5 വാട്ടർ റെസിസ്റ്റൻസ് ആണ് ഇതിൽ വരുന്നത്. അതോടൊപ്പം തന്നെ ഒരു 6x ചാർജ് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 40 ഹവറാണ് ഇതിൻ്റെ കേസ് ഉൾപ്പെടെയുള്ള ബാറ്ററി ബാക്കപ്പ് അവർ പറയുന്നത്. 40 ഹവർ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. നിങ്ങൾ സാധാരണഗതിയിൽ ഒരു വയേർഡ് ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്നത് പോലെ തന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതൊരു വലിയ ഫീച്ചർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നതാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ്. അപ്പോൾ ഇത് വളരെ ലൈറ്റ് വെയ്റ്റ് ആണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ വേറൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹോൾഡ് ചെയ്യാനും ഹാൻഡിൽ ചെയ്യാനും വളരെ സ്മൂത്താണ്. ഇതും ഹോൾഡ് ചെയ്യാനൊക്കെ കുഴപ്പമില്ല, പക്ഷേ ഇതിനെക്കാട്ടിയും കുറച്ചും കൂടെ ബെറ്ററാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. ഡിസൈനും കാര്യങ്ങളൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെ സ്റ്റൈലിഷാണ്. സ്റ്റൈലിഷ് എന്ന് പറയുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ ബെറ്റർ എനിക്ക് തോന്നുന്നു. വളരെ ഹാൻഡ്ലിങ് ഈസി ആക്കി തരുന്ന ഒരു ഡിസൈനാണ് ഇപ്പോൾ ബോട്ട് ഇറക്കിയിരിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ഇത് കയ്യിൽ നിന്ന് പിടിച്ചുകൊണ്ട് ഇങ്ങനെ എറിഞ്ഞ് കളിക്കാനാണ് തോന്നുന്നത്. അയ്യോ, ഓക്കെ, ഒന്നും പറ്റിയില്ല. ഓക്കെ, അത്രയ്ക്ക് രസമുണ്ട് പിടിച്ച്. ഇത് കൊണ്ട് കിടക്കുന്നത് എനിക്കിപ്പോൾ ബൾക്കി ആയിട്ട് തോന്നുന്നു. ആദ്യം എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു, അത് ചെറുതല്ലേന്ന്. പക്ഷേ ഇതാണ് ഇപ്പോൾ എനിക്ക് കണ്ടതിന് ശേഷം ഇതെനിക്ക് വളരെ ബൾക്കി ആയിട്ട് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ ഡ്രോപ്പ് ടെസ്റ്റ് ഞാൻ ഒരുപാട് ചെയ്ത് നോക്കി, ഇപ്പോഴും ചെയ്യുകയാണ്. ഓക്കെ, ഇതൊരിക്കലും ഡ്രോപ്പ് ആവില്ല. അത് അവർ ഗ്യാരൻറ്റീഡായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ളൊരു മിനിമൽ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഡ്രോപ്പ് ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നമ്മൾ കയ്യിൽ വെച്ച് തുറക്കുമ്പോൾ തന്നെ കയ്യിൽ നിന്ന് ഡ്രോപ്പ് ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇതിൽ അങ്ങനെ വരുന്നില്ല. ഇത് ഫുള്ളി ഇതിൻ്റെ ആ സ്റ്റിക്ക് ഇതിൽ മൊത്തത്തോടെ ഇമേഴ്സ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ ആ ഒരു ഇഷ്യൂ വരുന്നില്ല. ഇതിൻ്റെ ചാർജ് ഇൻഡിക്കേഷൻ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഇതിലാണ് നമുക്ക് ചാർജ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു 2 ബാർ മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. 2 ലൈറ്റ് ബാർ മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. സ്കൾ ക്യാൻഡിയിലായിരുന്നപ്പോൾ നമുക്ക് 3 ലൈറ്റ് ബാറാണ് കിട്ടുന്നത്. 3 ഓക്കെ, 3 ലൈറ്റ് ബാറാണ് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ ഇത് ചാർജിങ് ആണോ അല്ലയോ എന്നറിയുന്നത് ഈ ഒരു ഗ്രീൻ ലൈറ്റ് ഇൻഡിക്കേഷനിലൂടെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇയർബഡ് എടുത്ത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇത് എത്രത്തോളം നമുക്ക് അതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അതിനെ പറഞ്ഞോട്ടെ, ഇതിൻ്റെ ഇന്നിയർ ഡിസൈൻ അപാരമാണ്. എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, അതെൻ്റെ സ്കൾ ക്യാൻഡിയുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്ന വലിയൊരു കാര്യമാണ്. നിങ്ങളൊരു ഇയർബഡ് മേടിക്കുമ്പോൾ ഒരാളുടെ കയ്യിൽ നിന്ന് മേടിച്ച് ഉപയോഗിച്ച് നോക്കണം. ഒരു കോപ്പീസ് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് മേടിച്ച് ഉപയോഗിച്ച് നോക്കണം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഒരിക്കലും അങ്ങനെ റെക്കമെൻഡ് ചെയ്യില്ല. ഇത് നിങ്ങൾക്ക് ആർക്കും ഉപയോഗിക്കാം. കാരണം ഇത് അങ്ങനെയാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവരുടെ ഡിസൈനിങ് വളരെ എടുത്തു പറയേണ്ട ഒരു വലിയ ഫീച്ചർ തന്നെയാണ്. അപ്പോൾ ഈ ഡിസൈനിങ് കാരണം തന്നെ ഇത് വളരെ ഫിറ്റായിട്ടിരിക്കും എല്ലാവരുടെ കാതിലും, ഒരുവിധമുള്ള എല്ലാവരുടെ കാതിലും. അതിന് പ്രധാന കാരണം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഈ ഒരു റബ്ബർ കേസാണ്. ഇത് ഫുൾ ഇങ്ങനെയുള്ള കേസാണ്. ഇതിൻ്റെ ഗ്രിപ്പാണ് അതിനുള്ള പ്രധാന കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് എല്ലാവർക്കും എടുക്കാം. ആർക്കും അവരുടെ കാതിൽ ഇത് ഫിറ്റാവില്ല എന്നുള്ള ഒരു കൺഫ്യൂഷൻ വേണ്ട. അറൗണ്ട് ഒരു 100 പേരിൽ 90 പേർക്ക് ഉറപ്പായിട്ട് ഇത് ഫിറ്റാകും. ഒരു 10 പേര് എക്സെപ്ഷണൽ കേസ് ഞാൻ പറയാൻ കാരണം നമുക്കറിയാം ഓരോരുത്തർക്കും ഓരോ ഘടന രീതിയാണ് അവരുടെ ഇയർ. അപ്പോൾ ഞാൻ ഉറപ്പ് അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങോട്ട് ബുദ്ധിമുട്ടുണ്ടാവണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഓൾമോസ്റ്റ് ഞങ്ങൾക്കൊരു 90% ഉറപ്പിക്കാം, ഇതെടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാതിൽ ഫിറ്റായിരിക്കില്ല എന്നൊരു വേവലാതി ഉണ്ടെങ്കിൽ അത് 90% മാറിക്കിട്ടും. പിന്നെ ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് നേരം മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. എൻ്റെ ബാറ്ററി ബാക്കപ്പ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല എത്രത്തോളം ഉണ്ടെന്ന്. അതും കൂടെ ഞാൻ എൻ്റെ ഒരു 2 ആഴ്ചത്തെ ഉപയോഗത്തിന് ശേഷം കമൻറ്റിൽ പിൻ ചെയ്തിടുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഒരു എക്സ്റ്റേണൽ ഫീച്ചർ എനിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായത്. എന്തായിരുന്നാലും നമുക്കിതിൻ്റെ അൺബോക്സിങ് വീഡിയോയും കൂടെ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പായിട്ട് കിട്ടുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് നേരെ അൺബോക്സിങ്ങിലേക്ക് പോകാം. നല്ലൊരു സേഫ് പാക്കിംഗ് ആയിരുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയത്. സംടൈംസ് എനിക്ക് ആമസോണിൽ നിന്ന് കിട്ടുമ്പോൾ നല്ല പാക്കേജ് അല്ല വരുന്നത്, ഡാമേജ് ആവുന്ന രീതിയിലാണ് അവർ പാക്ക് ചെയ്യുന്നത്. എന്തായിരുന്നാലും എനിക്ക് എപ്പോഴും ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടുമ്പോൾ നല്ല സേഫ് പാക്കിംഗ് ആയിട്ടാണ് കിട്ടുന്നത്. ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കിടിലം ബോട്ട്, സ്റ്റൈലിഷ് ബോട്ട് കൈ കിട്ടിയിട്ടുണ്ട്. ബോട്ട് ഒരു വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കമ്പനി തന്നെയാണ്. ഓൾറെഡി എൻ്റെ കയ്യിൽ ഒരു ബോട്ടിൻ്റെ ഒരു സ്പീക്കറുണ്ട്. ഒരു 2-2.5 വർഷത്തോളം ഞാനത് യൂസ് ചെയ്യുന്നു. ഇപ്പോഴും കറണ്ടിൽ യൂസ് ചെയ്യുന്നു. വിശ്വാസത്തോടെ പർച്ചേസ് ചെയ്യാവുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ് ബോട്ട്, അതിൽ ആർക്കും ഒരു ഡൗട്ടും വേണ്ട. അപ്പോൾ നമ്മുടെ അൺബോക്സിങ് വീഡിയോയിൽ ഫസ്റ്റ് അവരുടെ ഒരു വാറൻറ്റി കാർഡാണ്. അതിനുശേഷം വരുന്നത് ഇയർബഡോട് കൂടിയുള്ള ചാർജിങ് കേസാണ്. കേസിൻ്റെ സൈഡിലായിട്ട് ഒരു ബോക്സ് അവർ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ നേരത്ത് മിക്ക ഇയർബഡിൻ്റെ അകത്തും ഇയർബഡ്സും ചാർജിങ് കേബിളും മാത്രമേ കാണത്തുള്ളൂ, ഒരു ചാർജിങ് അഡാപ്റ്റർ കാണത്തില്ല. നമ്മളത് എക്സ്റ്റേണലായിട്ട് മേടിക്കണം. നമ്മുടെ കയ്യിലുള്ള മൊബൈലിൻ്റെ അഡാപ്റ്റർ ആയിരുന്നാലും മതിയാവും. കുറച്ച് എക്സ്ട്രാ ഇയർബഡ്സ് അവർ കൊടുത്തിട്ടുണ്ട്, അത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ വരുന്നത് ഒരു ചാർജിങ് കേബിളാണ്. നിങ്ങളുടെ ഇരിക്കുന്ന അഡാപ്റ്റർ ഒരു ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നതാണെങ്കിലും ഇതിൽ വിഷയം വരുന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു ഇയർബഡിലും ഫാസ്റ്റ് ചാർജിങ് അവൈലബിൾ ആണ്, അതും നല്ലൊരു ഫീച്ചറാണ് ഈ ഒരു ഇയർബഡിൻ്റെ. പിന്നെ ഒരു കാറ്റലോഗ് ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, അത് ഒരു മാല പോലെയാണ് അവർ അടുക്കി വെച്ചിരിക്കുന്നത്. ബോട്ടിൻ്റെ വിവിധ തരത്തിലുള്ള പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ ഒരു കാറ്റലോഗിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നമ്മൾ നേരെ ഈ ഒരു കേസ് എടുത്ത് ഇതിൻ്റെ ഫീച്ചറിലേക്ക് പോകാം. ഓക്കെ, ആദ്യം തന്നെ പറഞ്ഞോട്ടെ, വളരെ സ്റ്റൈലിഷാണ്, ഒന്നും പറയാനില്ല. വളരെ ഹാൻഡ്ലിങ്, വളരെ സ്മൂത്തായിട്ടുള്ള ഒരു ഡിസൈനാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ഡിസൈനിങ്ങിൻ്റെ കാര്യത്തിൽ 100 ഔട്ട് ഓഫ് 100 തന്നെ കൊടുക്കാം. പിന്നെ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ഈ ബോട്ടെന്ന് എഴുതിയിരിക്കുന്നതാണ്. ഓക്കെ, ഹൈ ലെവലിലുള്ള ബ്രാൻഡുകളൊന്നും തന്നെ അവരുടെ പേരിങ്ങനെ എഴുതാറില്ല. അവരുടെ ഒരു ബ്രാൻഡ് വാല്യൂ കീപ്പ് ചെയ്യാനായിട്ട് അവരൊന്നെങ്കിൽ സിമ്പിൾ അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടേ കൊടുക്കത്തുള്ളൂ. അത് അവോയ്ഡ് ചെയ്തിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നു എന്നെനിക്ക് തോന്നി. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ബ്ലൂടൂത്ത് വെർഷൻ 5 ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. വാട്ടർ റെസിസ്റ്റൻസ് IPX5 ആണ്. ഏകദേശം 40 ഹവറാണ് ഇതിൻ്റെ മ്യൂസിക് പ്ലേ ടൈം എന്ന് പറയുന്നത്. 10 മീറ്ററാണ് ഇതിൻ്റെ ട്രാൻസ്മിഷൻ റേഞ്ച് വരുന്നത്. ഇതിൻ്റെ ഫ്രീക്വൻസി വരുന്നത് ഒരു 20 ഹെർട്സ് തൊട്ട് 20 കിലോ ഹെർട്സ് ആണ് ഇതിൻ്റെ ഒരു ഫ്രീക്വൻസി റേഞ്ച് വരുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന ബാറ്ററി 60 mAhൻ്റെ 1 പെയർ ആണ്. ഏകദേശം 1.5 തൊട്ട് 2 ഹവറാണ് ഇതിൻ്റെ ഒരു ചാർജിങ് ടൈം കമ്പനി പറയുന്നത്. ഇനിഷ്യലി നമ്മളിത് കണക്ട് ചെയ്തപ്പോൾ സ്പീഡിൽ തന്നെ ഇത് കണക്റ്റായി. അപ്പോൾ റെസ്പോൺസ് ടൈമും വളരെ കൂടുതലാണ്. അതൊക്കെ ഒരു വളരെ നല്ലൊരു ഫീച്ചറാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 7,000 റുപ്പീസാണ് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രൈസ്. പക്ഷേ ബിഗ് ബില്യൺ ഡേയിൽ എനിക്കൊരു ഓഫർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് 7,000 റുപ്പീസ് ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിത് ഓൺലൈനിൽ മേടിക്കണമെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ സ്കൾ ക്യാൻഡി ആണോ ബോട്ടാണോ ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് സ്കൾ ക്യാൻഡി കാട്ടിയും കുറച്ചും കൂടെ ബെറ്ററാണ് ബോട്ട് സൗണ്ട് ക്വാളിറ്റിയുടെ കാര്യത്തിൽ. പക്ഷേ ബാസൊക്കെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ സൗണ്ട് ക്ലാരിറ്റിയുടെ കാര്യത്തിൽ സ്കൾ ക്യാൻഡിയുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഇറ്റ്സ് മീ നന്ദു സൈനിങ് ഔട്ട്.